മൻസൂറാണ് പി സി എറിഞ്ഞ ഓവറിന്റെ ബാലൻസ് എറിയുന്നത്. മൻസൂർ ചിഞ്ചു ടു 6 റൺസ്. ഫസ്റ്റ് ബോളിൽ തന്നെ മൻസൂറിന്റെ ഫസ്റ്റ് ബോളിൽ തന്നെ ചിഞ്ചു 6 നേടിയിട്ടിരിക്കുന്നു. ഫസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോൾ. ക്യാച്ച് അഷ്കറിന്റെ കൈകളിൽ ചിഞ്ചു അവസാനിച്ചിരിക്കുകയാണ്. ഒരു ഓവർ അവസാനിക്കുമ്പോൾ MCC 3 വിക്കറ്റ് നഷ്ടത്തിൽ 14 റൺസ് നേടിയിട്ടുണ്ട്. ഇനി അവർക്ക് വിജയിക്കുവാനായി 4 ഓവറിൽ വേണ്ടത് ന്യൂ ബാറ്റ്സ്മാൻ ബാവ. നാല് ഓവറിൽ 47 റൺസാണ് ഇനി വേണ്ടത്. രണ്ടാമത്തെ ഓവർ എറിയാനായി അശ്വിൻ ടു ബോസ്. സിക്സ് റൺസ്. അശ്വിന്റെ ഫസ്റ്റ് ബോൾ തന്നെ ബോസ് ഒരു 6 നേടിയിരിക്കുന്നു. രണ്ടാമത്തെ ബോൾ ഒരു ഡോട്ട് ബോളായിരുന്നു. ബോസിനതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അശ്വിന്റെ മൂന്നാമത്തെ ബോൾ ബോസ് ഡിഫെൻഡ് ചെയ്തിരിക്കുകയാണ്. വൈഡ് ബോൾ. ഒരു സെക്കൻഡ് സജീർ, എത്ര വൈഡ് വന്നിരുന്നു? സിംഗിൾ റൺസ് നേടിയിട്ടുണ്ട് ബോസ്. വളരെ നല്ലൊരു ബോളായിരുന്നു അശ്വിൻ്റെ. വളരെ നല്ലൊരു ബോളായിരുന്നു ഓവർ. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ
2 ഓവർ അവസാനിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 23 റൺസ് MCC നേടിയിട്ടുണ്ട്. ആംസ്റ്റർഡാമിന് വേണ്ടി 3ാമത്തെ ഓവർ അറിയാനെത്തിയിരിക്കുന്നത് പപ്പൻ. പപ്പന്റെ ഫസ്റ്റ് ബോളിൽ തന്നെ ബോസിന്റെ വിക്കറ്റ് നഷ്ടമായിരിക്കുകയാണ് MCCക്ക്. ബാറ്റ്സ്മാൻ ഷഫീഖ്. Captain to Shafiq. Wide ball. ഓഫ് സൈഡിലേക്ക് തട്ടാൻ ഷഫീഖ് ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഒരു സിംഗിൾ റൺസ് നേടിയിരിക്കുകയാണ് ഷഫീഖ്. കള്ളന്മാരുടെ പേടി സ്വപ്നമാണ് ഷഫീഖ്. അതുപോലെ തന്നെ ബോളർമാരുടെ പേടി സ്വപ്നം തന്നെയാണ് ഷഫീഖ്. അതൊരു ക്യാച്ചായിരുന്നു. അഷ്കറിന്റെ വിരലുകൾക്കിടയിലൂടെ അത് 4 റൺസ്. അത് അമ്പയർ 4 ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു സിംഗിൾ ക്യാച്ച് തന്നെയായിരുന്നു. സിക്സ് റൺസ്. വാവയുടെ മനോഹരമായൊരു 6. ആ ക്യാച്ചിന് വില കൊടുക്കേണ്ടി വരും എന്ന് വാവ തന്നെ അടുത്ത ബോളിൽ 6 അടിച്ച് തെളിയിച്ചിരിക്കുകയാണ്. ഓവർ 3 ഓവർ അവസാനിക്കുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസാണ് MCC നേടിയിരിക്കുന്നത്. ശേഷിക്കുന്ന 12 ബോളിൽ 26 റൺസാണ് MCCക്ക് വേണ്ടത്. ക്രീസിൽ ഷഫീഖ് നിൽക്കുന്നിടത്തോളം ആംസ്റ്റർഡാമിന് വിജയം അകലെ തന്നെയാണ്. അഷ്കറിന്റെ ഫസ്റ്റ് ബോളിൽ തന്നെ ഷഫീഖിന്റെ ക്ലീൻ ബൗൾ ആക്കിയിരിക്കുകയാണ്. നെക്സ്റ്റ് ബാറ്റ്സ്മാൻ അഖിൽ. ബോൾ കൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും എനിക്ക് ടീമിനെ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അഖിൽ ക്രീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അഷ്കർ ടു അഖിൽ. ബാറ്റ്സ്മാൻ നിന്നിട്ടില്ലായിരുന്നു. അത് ആ സ്ട്രൈറ്റിലുള്ള കാറിന്റെ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഒരു വൈഡ്
2 റൺസ് ഓടിയിരിക്കുന്നു. വൈഡും കൂടെ കൂട്ടി 3 റൺസ്. പതിനൊന്ന് ബോളിൽ 23 റൺസ്. വൈഡ് ബോൾ. അഷ്കർ തുടർച്ചയായി വൈഡ് എറിയുന്നത് ടീമിൻ്റെ വിജയത്തിന് നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും ഒരു വൈഡ് ബോൾ. ഔട്ട്. ഒരു റൺ ഔട്ട്. ബാബയുടെ വിക്കറ്റ് അവർക്ക് നഷ്ടമായിരിക്കുന്നു. 2 സിക്സറുകൾ നേടിയ ബാബയുടെ വിക്കറ്റ് നഷ്ടമായി. സജീർ വൈഡല്ലേ അത്? വൈഡ് ബോൾ. നെക്സ്റ്റ് ബാറ്റ്സ്മാൻ റഫീഖ് ഇതാ അഫ്സൽ സോറി. ഒരു അഷ്കർ ടു അഫ്സൽ. സിക്സ് റൺസ്. അഫ്സൽ വന്ന ഫസ്റ്റ് ബോളിൽ തന്നെ അഷ്കറിനെ ലോങ് ബോളിലേക്ക് ഒരു സിക്സർ വായിച്ചിരിക്കുന്നു. വീണ്ടും അഫ്സലിന്റെ ബാറ്റിൽ നിന്നൊരു സിക്സർ. ഇനി 9 റൺസാണ് MCCക്ക് വിജയിക്കാൻ. അഫ്സലിനെ അഷ്കറിനെ തലങ്ങും വിലങ്ങും. അഫ്സൽ 6കളും 4കളും അടിച്ചുകൊണ്ട് ടീമിൻ്റെ വിജയത്തിലേക്ക് അടുത്തിരിക്കുകയാണ് MCC. ഇനി 5 റൺസാണ് MCCക്ക് വിജയിക്കാൻ വേണ്ടത്. വളരെ നന്നായി ഫീൽഡ് ചെയ്തിരിക്കുന്നു. റൺ ചാൻസ്.
ഇനി ഒരു റൺസാണ് LCCക്ക് വിജയിക്കാനായി വേണ്ടത്. സിക്സ്. ആക്കിലിന്റെ മനോഹരമായ ഒരു സിക്സ്.